നമസ്കാരം, ഞാൻ ബൈജു നായർ. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഹ്യുണ്ടായി i20യുടെ ഏറ്റവും പുതിയ എൻ ലൈൻ എന്ന വേരിയൻ്റാണ് ഇന്ന് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പോകുന്നത്. എൻ ലൈൻ എന്ന വേരിയൻ്റ് ഹ്യുണ്ടായുടെ എൻ പെർഫോമൻസ് എന്ന് പറയുന്ന പെർഫോമൻസ് ഡിവിഷൻ്റെ ഭാഗമായിട്ട് വന്നിരിക്കുന്ന ഒരു മോഡലാണ്. പെർഫോമൻസ് ഡിവിഷൻ്റെ ഭാഗമായിട്ട് വന്നു എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പെർഫോമൻസ് ഒന്നും വർദ്ധിച്ചിട്ടില്ല, അതായത് എഞ്ചിൻ്റെ സ്പെക്കിലൊന്നും മാറ്റം സംഭവിച്ചിട്ടില്ല. പക്ഷേ കോസ്മെറ്റിക് ചേഞ്ചസ് ആണ് വന്നിരിക്കുന്നത്. ഹ്യുണ്ടായുടെ എൻ പെർഫോമൻസ് ഡിവിഷൻ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമല്ല ചെയ്യുന്നത്, ഈ എഞ്ചിൻ്റെ പെർഫോമൻസ് വർദ്ധിപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. i30 പോലെയുള്ള വാഹനങ്ങളിൽ 300 bhp വരെ ആക്കിയിട്ടുണ്ട് അവർ എഞ്ചിൻ പവർ. ആ തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഇന്ത്യയിൽ ആദ്യമായിട്ട് എൻ പെർഫോമൻസ് ഡിവിഷൻ്റെ ഭാഗമായിട്ട് വന്നിരിക്കുന്ന കോസ്മെറ്റിക് ചേഞ്ചസോട് കൂടിയ i20യുടെ എൻ ലൈനാണ്. ആ വാഹനമാണ് ഇന്ന് നമ്മൾ വിശദമായി ഒന്ന് പരിശോധിക്കാൻ പോകുന്നത്. BMW-ന് എം സ്പോർട്ട് പോലെയും ബെൻസിന് AMG പോലെയുമാണ് ഹ്യുണ്ടായിക്ക് എൻ പെർഫോമൻസ് ഡിവിഷൻ. പക്ഷേ വളരെ അടുത്ത കാലത്താണ് ഈ ഒരു ഡിവിഷൻ തുടങ്ങിയത്. അത് 2018-ലാണ്. അതുകൊണ്ട് തന്നെ ഒരു ഫുൾ ഫ്ലെസ്ഡ് ആയിട്ടുണ്ട് എന്ന് പറയാനാവില്ല. ആദ്യമായിട്ട് കാര്യമായ മാറ്റം വരുത്തിയ മോഡൽ വന്നത് i30 ആണ്. വളരെ കാലമായിട്ട് ഇന്ത്യയിൽ എൻ പെർഫോമൻസ് വാഹനങ്ങൾ ഹ്യുണ്ടായി കൊണ്ടുവരുമെന്ന് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു, എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പക്ഷേ വന്നപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ എഞ്ചിനിലൊന്നും മാറ്റം വരുത്താതെ എന്നാൽ അങ്ങേയറ്റം സ്പോർട്ടി ആക്കുന്ന രീതിയിൽ i20യെ മാറ്റിയെടുത്തിരിക്കുകയാണ് ഇപ്പോൾ എൻ പെർഫോമൻസ് ഡിവിഷൻ. ഈ എൻ പെർഫോമൻസ് എന്ന് കാണുമ്പോൾ എന്താണ് എൻ എന്നൊരു സംശയം വന്നേക്കാം. കാരണം എൻ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സ്പോർട്ടി ആയിട്ടുള്ള എന്തെങ്കിലും കാര്യത്തിൻ്റെ ഒരു ചുരുക്കപ്പേരാണെന്നൊക്കെ തോന്നിയേക്കാം. പക്ഷേ അങ്ങനെ ഒന്നുമല്ല. സൗത്ത് കൊറിയയിലെ ഹ്യുണ്ടായുടെയും കിയയുടെയും R&D ഡിവിഷൻ സ്ഥിതി ചെയ്യുന്നത് നമ്യാങ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ നമ്യാങ്ങിൻ്റെ ആണ് എൻ പെർഫോമൻസ് ഡിവിഷന് വേണ്ടി പേരിട്ടപ്പോൾ അവർ കൊടുത്തത്. ഇപ്പോൾ പാമ്പാടിയിലായിരുന്നു ഹ്യുണ്ടായുടെ R&D എങ്കിൽ പി പെർഫോമൻസ് ഡിവിഷൻ എന്ന് വന്നേനെ എന്നാണ് തോന്നുന്നത്. എന്തായാലും എൻ എന്നുള്ളതിന് അങ്ങനെ വലിയ സംഭവങ്ങളൊന്നുമില്ല. നമ്യാങ് എന്നുള്ളതിൻ്റെ ചുരുക്കപ്പേരാണ് എൻ എന്നുള്ള ഈ ഒരു ഡിവിഷന് കൊടുത്തിരിക്കുന്ന പേര്. പുതിയ i20യുടെ എല്ലാ വേരിയൻസിലും എൻ ലൈൻ എന്ന ഈ ഒരു വേരിയൻറ്റ് വന്നിട്ടില്ല. 2 മോഡലുകൾ മാത്രമാണ് വന്നിരിക്കുന്നത്. അതിൽ ഒന്ന് 6 സ്പീഡ് IMD ഗിയർ ബോക്സ് ഉള്ള മോഡലും മറ്റൊന്ന് 7 സ്പീഡ് DCT ഗിയർ ബോക്സ് ഉള്ള മോഡലുമാണ്. ഈ 2 മോഡലുകളുടെയും എഞ്ചിൻ എന്ന് പറയുന്നത് ഒരേ എഞ്ചിനാണ്. അത് 1 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനാണ്. അപ്പോൾ രണ്ടിൻ്റെയും BSP എഞ്ചിൻ പവർ എന്ന് പറയുന്നത് 120 BSP ആണ്. അതിലും മാറ്റം സംഭവിച്ചിട്ടില്ല. അപ്പം എഞ്ചിൻ പവറിലൊന്നും മാറ്റം വരുത്താതെ തന്നെ വേറെ ചില മാറ്റങ്ങൾ, അത് എക്സോസ്റ്റ് നോട്ട് അടക്കമുള്ള കാര്യങ്ങളാണ് മാറ്റം വന്നിരിക്കുന്നത്. കൂടാതെ ഈ സ്പോർട്ടി ആക്കുന്ന വാഹനങ്ങൾ എപ്പോഴും സ്പോർട്ടി ആക്കുന്ന റെഡ് ഇൻസേർട്ടുകളൊക്കെ കൊടുത്തിട്ടാണ്. അത്തരത്തിലുള്ള റെഡ് ഇൻസേർട്ടുകൾ വന്നിട്ടുണ്ട്. കൂടാതെ ഇതിൻ്റെ സസ്പെൻഷൻ മൊത്തത്തിലൊന്ന് മാറ്റിയിട്ടുണ്ട്. മൊത്തത്തിലല്ല, നല്ലൊന്ന് റീട്യൂൺ ചെയ്തിട്ടുണ്ട്. പിന്നെ മനോഹരമായ എക്സോസ്റ്റ് നോട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇൻറ്റീരിയറിലും ധാരാളം മാറ്റങ്ങളുണ്ട്. ഇനി നമുക്ക് Cars24 എന്നൊരു ആപ്പിനെ അല്ലെങ്കിൽ ഒരു വെബ്സൈറ്റിനെ പരിചയപ്പെടാം. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് യൂസ്ഡ് കാറുകൾ വാങ്ങിക്കാൻ സഹായിക്കുന്ന ഒരു വെബ്സൈറ്റാണിത്. 5 വർഷം മുമ്പാണ് ഇന്ത്യയിലെ യൂസ്ഡ് കാർ വിപണിയെ അമ്പരപ്പിച്ചുകൊണ്ട് Cars24 തങ്ങളുടെ ആപ്പും വെബ്സൈറ്റുമായിട്ട് രംഗത്തെത്തിയത്. ഒരു യൂസ്ഡ് കാർ വാങ്ങണമെങ്കിൽ നിങ്ങൾ ഓൺലൈനിൽ ഫുഡ് ഓർഡർ ചെയ്യുന്നത് പോലെ തന്നെ Cars24ൻ്റെ വെബ്സൈറ്റിലോ ആപ്പിലോ കയറി ഓർഡർ ചെയ്യാം. വളരെ എളുപ്പത്തിൽ അങ്ങനെ നിങ്ങൾക്ക് യൂസ്ഡ് കാർ സ്വന്തമാക്കുകയും ചെയ്യാം. പൂർണ്ണമായും ടെക്നോളജിയുടെ സഹായത്തോടുകൂടിയാണ് ഈ Cars24 പ്രവർത്തിക്കുന്നത്. ആയിരക്കണക്കിന് യൂസ്ഡ് കാറുകൾ Cars24ൻ്റെ വെബ്സൈറ്റിലുണ്ട്. അതിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള കാർ തിരഞ്ഞെടുക്കുക. അതിൻ്റെ 360 ഡിഗ്രി വ്യൂ നിങ്ങൾക്ക് ആ വെബ്സൈറ്റിലോ ആപ്പിലോ കാണാം. എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും അങ്ങനെ വിലയിരുത്തുക. അതോടൊപ്പം കാറിൻ്റെ വിദഗ്ധർ നടത്തിയ ഇൻസ്പെക്ഷൻ്റെ റിപ്പോർട്ടും നിങ്ങൾക്ക് അതിൽ കാണാം. അതായത് കാറിൻ്റെ കൃത്യമായുള്ള വിവരം, ഏത് അവസ്ഥയിലാണ് കാർ എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ ഫിനാൻസ് വേണമെങ്കിൽ അതിൻ്റെ ഓപ്ഷൻസും അതോടൊപ്പം കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നോക്കി കാർ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ടോക്കൺ എമൗണ്ട് കൊടുത്ത് കാറ് നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാം. അതെല്ലാം ഓൺലൈൻ തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ Cars24 മറ്റാർക്കും ഈ വാഹനം വിൽക്കില്ല. നിങ്ങൾക്ക് വീട്ടുമുറ്റത്ത് കാർ എത്തിച്ചു തരികയും ചെയ്യും. അവിടെ വെച്ച് നിങ്ങളൊന്ന് കാർ ഓടിച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വാഹനം വാങ്ങിക്കുകയാണ് എന്ന് അറിയിക്കുക. എന്നിട്ട് അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ എല്ലാം തന്നെ Cars24 തന്നെ ചെയ്തു തരും. ഇനി കാർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നഷ്ടമൊന്നും വരാതെ വേണ്ടെന്ന് വെക്കുകയും ചെയ്യാം. വേറൊരു കാര്യം, നിങ്ങൾ കാർ വാങ്ങിക്കഴിഞ്ഞ് ഓടിച്ചു തുടങ്ങിയിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ 7 ദിവസത്തിനകം തിരിച്ചു കൊടുത്താൽ മുഴുവൻ പണവും Cars24 തിരിച്ചു തരികയും ചെയ്യും. അപ്പോൾ Cars24 കസ്റ്റമറുടെ അടുത്ത് നിന്ന് കാർ വാങ്ങുന്നത് 140-ലധികം നിബന്ധനകൾക്ക് വിധേയമായാണ്. അതുകൊണ്ട് വാഹനം ഇഷ്ടപ്പെടാതിരിക്കാൻ സാധ്യതയൊന്നുമില്ല. തന്നെയല്ല, കാർ നിങ്ങൾ പൂർണ്ണമായിട്ടും വിലയിരുത്തുന്നുമുണ്ട്. വില താരതമ്യേന കുറവാണ് Cars24 നിന്ന് വാഹനം വാങ്ങിച്ചാൽ. കാരണം ഓൺലൈനിലാണ് വാങ്ങലും വിൽക്കലും. അതുകൊണ്ട് തന്നെ പല അനാവശ്യ ചിലവുകളും ഒഴിവാകുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ യൂസ്ഡ് കാറുകളുടെ വിശാലമായ ലോകം തുറന്നു കിട്ടുന്നുണ്ട്. നല്ല നിലവാരമുള്ള കാറുകൾ വാങ്ങാൻ സാധിക്കുന്നു. തിരക്കിട്ട ജീവിതത്തിൽ ആവശ്യമുള്ള കാർ അന്വേഷിച്ച് അലയേണ്ടതില്ല. ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒരു പൈസയും നഷ്ടപ്പെടാതെ തിരിച്ചു കിട്ടുകയും ചെയ്യും. അതൊക്കെയാണ് Cars24 വഴി വാഹനം വാങ്ങിച്ചാലുള്ള ഗുണങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് i20 എൻ ലൈനിനെ ഒന്ന് അടുത്ത് കാണാം. പ്രധാനമായിട്ടും മാറ്റം സംഭവിച്ചിരിക്കുന്നത് ഗ്രില്ലിൻ്റെ കാര്യത്തിലാണ്. ഗ്രില്ല് ചെക്കേർഡ് ഫ്ലാഗിൻ്റെ, അതായത് നമ്മൾ വാഹനത്തിൻ്റെ റേസിങ്ങിനൊക്കെ പോകുമ്പോൾ ആദ്യം ഒരു കൊടി വീശുമല്ലോ, ആ കൊടി വീശുന്ന ചെക്കേർഡ് ഫ്ലാഗിൻ്റെ ഏതാണ്ട് ആ രീതിയിലേക്കാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. അത് ഭംഗിയായിട്ടുണ്ട്. ബ്ലാക്ക് ഫിനിഷാണ്, ഫുൾ ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ഫിനിഷ് തന്നെ പിയാനോ ബ്ലാക്കാണ് കൊടുത്തിരിക്കുന്നത്.
അതുപോലെ ഇവിടെ എൻ ലൈൻ എന്നുള്ള ആ ബാഡ്ജിങ് കാണാം. അതിലൊക്കെ റെഡ് ഇൻസേർട്ട് കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ റെഡ് ഇൻസേർട്ട്സാണ് ഈ വാഹനത്തെ സ്പോർട്ടിയാക്കി മാറ്റുന്നത്. ഹെഡ് ലാമ്പിൻ്റെ ഒന്നും കാര്യത്തിൽ മാറ്റം സംഭവിച്ചിട്ടില്ല. ഹെഡ് ലാമ്പ് LED പ്രൊജക്ടർ ഹെഡ് ലാമ്പ് തന്നെയാണ്. നമ്മൾ ഇതുവരെ i20 കണ്ടിട്ടുള്ള അതേ ഹെഡ് ലാമ്പാണ്. താഴെയായിട്ട് മാറ്റം സംഭവിച്ചിരിക്കുന്ന ഫോഗ് ലാമ്പിൻ്റെ ആ ഹൗസിംഗ് ഒക്കെ പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ട്. അത് ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഡ്യുവൽ ടോണായിട്ട് മാറ്റിയിട്ടുണ്ട് ഇപ്പോൾ ബമ്പർ കൊടുത്തിരിക്കുന്നത്. അതിൽ ബ്ലാക്കിൻ്റെയും അതുപോലെ തന്നെ റെഡിൻ്റെയും ഭാഗങ്ങളുണ്ട്. കൂടാതെ ഈ വൈറ്റ് താഴേക്ക് വന്നിരിക്കുന്നു. അങ്ങനെ മുൻഭാഗത്ത് കാര്യമായ രീതിയിലൊരു ഭംഗിയുള്ള മിക്സ് ഓഫ് കളേഴ്സാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും മുൻഭാഗം വളരെ സ്പോർട്ടിയാണെന്നുള്ള കാര്യം സംശയമില്ല. പഴയ എലീറ്റ് i20ക്ക് ശേഷം വന്ന പുതിയ i20 തീർച്ചയായിട്ടും കാണാൻ അങ്ങേയറ്റം എന്താ പറയുക ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള രീതികളുള്ള വാഹനമാണ്. അത് കുറച്ചുകൂടെ സ്പോർട്ടിയാക്കി മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ പുതിയ മാറ്റങ്ങൾ വന്നപ്പോൾ. അങ്ങനെ മുൻഭാഗത്ത് ഈ മാറ്റങ്ങൾക്ക് ശേഷം നമ്മൾ വശക്കാഴ്ചയിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും മാറ്റം കാണാവുന്നത് അലോയ് വീലിൻ്റെ ഡിസൈനിലാണ്. വീൽ സൈസൊന്നും മാറ്റം സംഭവിച്ചിട്ടില്ല, പക്ഷേ അലോയ് വീലിൻ്റെ ഡിസൈൻ പൂർണ്ണമായിട്ടും മാറിയിരിക്കുകയാണ്. അതിലും നല്ല ഭംഗിയുള്ള ചില ഇൻസേർട്ടുകളൊക്കെ കാണാം. ബ്ലാക്കിൻ്റെയും അതുപോലെ തന്നെ ആഷ് നിറത്തിൻ്റെയും ഒരു മിക്സാണ് അലോയ് വീലിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെയും കാണാം എൻ ലൈൻ എന്നുള്ള ബാഡ്ജിങ്. അതിലും റെഡ് ലൈനിൻ്റെ അവിടെ ഒരു കുഞ്ഞ് റെഡ് ഇൻസേർട്ട് കൊടുത്തിട്ടുണ്ട്. ഫുൾ ബ്ലാക്കാണ് സൈഡ് വ്യൂ മിറേഴ്സ്. അത് വളരെ സ്പോർട്ടി ആയിട്ടുണ്ട്. അതുപോലെ താഴെയായിട്ട് ഈ കാണുന്ന പോലെ റണ്ണിങ് ബോർഡിൻ്റെ മുകളിലായിട്ട് ബ്ലാക്കിൻ്റെയും അതുപോലെ റെഡിൻ്റെയും ഒരു മിക്സാണ് കൊടുത്തിരിക്കുന്നത്. അത് വശക്കാഴ്ചയിൽ ഈ വാഹനത്തെ തീർച്ചയായിട്ടും വളരെ സ്പോർട്ടി ആക്കുന്നുണ്ട്. പിൻഭാഗത്തേക്ക് വരുമ്പോൾ ഈ കാണുന്ന പോലെ ബ്ലാക്ക് ഫിനിഷാണ് ABC പില്ലറുകളെല്ലാം കൊടുത്തിരിക്കുന്നത്. അതും സ്പോർട്ടിയാണ്. അതുപോലെ തന്നെ വശത്ത് നിന്നും ഒരു സൈഡിൽ നിന്ന് തന്നെ ആരംഭിക്കുന്നുണ്ട് മനോഹരമായ ഈ ഒരു LED ടെയിൽ ലാമ്പ്. ഈ ഒരു ഇസഡ് ഷേപ്പുള്ള ടെയിൽ ലാമ്പാണ് പിൻഭാഗത്തെ i20 ഏറ്റവും മനോഹരമാക്കുന്നത്. അത് ഈ ഒരു മോഡലിൽ നിലനിർത്തിയിട്ടുണ്ട്. അതിലെല്ലാം i20 എന്നൊക്കെയുള്ള ചെറിയ ബാഡ്ജിങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് ഭംഗിയായിട്ടുണ്ട്. പിൻഭാഗത്ത് നമ്മുടെ സവിശേഷ ശ്രദ്ധ ആകർഷിക്കുന്നത് ഈ ടിൻ എക്സോസ് പൈപ്പാണ്. അത് നമ്മൾ i20 കണ്ടിട്ടുള്ളതല്ല. അതിൽ നിന്ന് തന്നെ സൗണ്ട് മനോഹരമാണ്. അത് കേൾപ്പിച്ച് തരാം. അതിനു മുമ്പ് മറ്റ് വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ മനോഹരമായ ബ്ലാക്ക് ഫിനിഷുള്ള ഒരു സ്പോയിലർ വന്നിട്ടുണ്ട്. അത് മനോഹരമാണ്. ഈ വശത്തൊക്കെ അതിൻ്റെ ഒരു ബാക്കി പത്രം എന്ന് വിളിക്കാവുന്ന പോലെ സൈഡിലൊക്കെ ഇൻസേർട്ടുകൾ വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ രണ്ട് ടെയിൽ ലാമ്പുകളെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു സ്മോക്ഡ് ഫിനിഷുള്ള ഒരു ക്രോമിയം സ്ട്രിപ്പ് വന്നിരിക്കുന്നു. അത് ഭംഗിയായിട്ടുണ്ട്. താഴെ നോക്കുകയാണെങ്കിലും ബമ്പറിൻ്റെ കാര്യത്തിലും ഡ്യുവൽ ടോൺ ബമ്പർ വന്നിരിക്കുന്നു. മനോഹരമായ ആ ഒരു ബമ്പറിനകത്താണ് ഈ ഒരു ട്വിൻ എക്സോസ് പൈപ്പ് കാണുന്നത്. അതും വളരെ സ്പോർട്ടിയാണ്. ഇവിടെ എൻ ലൈൻ എന്നുള്ള ബാഡ്ജിങ് വന്നിരിക്കുന്നു. എന്തായാലും ഈ കാണുന്ന പല ലെയേഴ്സ് പോലെ കാണുന്ന ഈ ഒരു പിൻഭാഗത്തിൻ്റെ ഡിസൈൻ, അതോടൊപ്പം തന്നെ എൻ ലൈനിൻ്റെ ഭാഗമായിട്ട് വന്നിരിക്കുന്ന ചില കാര്യങ്ങൾ, അതെല്ലാം കൂടി പിൻഭാഗം വളരെ മനോഹരമാക്കുന്നുണ്ട്. ഇനി ബൂട്ട് സ്പേസ് പോലുള്ള കാര്യങ്ങളൊന്നും മാറ്റമില്ല, എങ്കിലും തുറന്ന് കണ്ടേക്കാം. 311 ലിറ്ററാണ് ബൂട്ട് സ്പേസ്. തരക്കേടില്ലാത്ത ബൂട്ട് സ്പേസാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ എൻ ലൈൻ എന്ന് പറയുന്ന ഈ ഒരു വേരിയൻറ്റിൽ 4 കളേഴ്സാണ് വന്നിരിക്കുന്നത്. അതിൽ 2 ഡ്യുവൽ ടോൺ കളേഴ്സുമുണ്ട്. അത് റൂഫ് ബ്ലാക്ക് ആയിട്ടുള്ള 2 കളേഴ്സുമുണ്ട്. അങ്ങനെ ടോട്ടൽ 6 കളേഴ്സാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തായാലും എൻ ലൈൻ എന്ന് കേൾക്കുമ്പോൾ ഹ്യുണ്ടായുടെ എൻ ലൈനെ പറ്റി അല്ലെങ്കിൽ എൻ പെർഫോമൻസിനെ പറ്റി അറിയാവുന്ന പലരും വിചാരിക്കും ഇതിൽ കാര്യമായ രീതിയിൽ പെർഫോമൻസിന് വേണ്ടിയുള്ള എൻജിൻ ട്യൂണിങ്ങോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള എൻജിൻ BSP കൂട്ടലോ ഒക്കെ നടന്നിട്ടുണ്ട്. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ഒരു പക്ഷേ മുന്നോട്ട് പോകുമ്പോൾ ഹ്യുണ്ടായുടെ പല എൻ പെർഫോമൻസ് വാഹനങ്ങളും, അതായത് BSP ഒക്കെ കൂട്ടിയുള്ള വാഹനങ്ങൾ വന്നേക്കാം. ഇതിൻ്റെ തുടക്കമായിട്ട് കണ്ടാൽ മതി. എന്തായാലും കാഴ്ചയിൽ അങ്ങേയറ്റം സ്പോർട്ടി ആക്കാവുന്ന രീതിയിലാണ് i20 ഇപ്പോൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുണ്ട്. i20 അല്ലെങ്കിൽ തന്നെ മനോഹരമാണ്. അതോടൊപ്പം തന്നെ എൻ പെർഫോമൻസിൻ്റെ ഇത്ര എലമെൻറ്റ്സ് വന്നപ്പോൾ കുറേ കൂടി മനോഹരമായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഏറ്റവും പുതിയ i20. എൻ ലൈൻ എന്ന മോഡലിൻ്റെ ഇൻറ്റീരിയറിൽ ബേസിക്കായിട്ടുള്ള മാറ്റങ്ങളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. i20യുടെ അതേ ഇൻറ്റീരിയർ തന്നെയാണ്. ലേഔട്ടും കളേഴ്സും എല്ലാം അങ്ങനെ തന്നെയാണ്. ഫുൾ ബ്ലാക്ക് ഫിനിഷാണ് i20യുടെ ഇൻറ്റീരിയറിലുള്ളത്. അത് അതേപടി തന്നെ നമുക്ക് ഇവിടെയും കാണാം. പക്ഷേ എല്ലായിടത്തും റെഡ് ഇൻസേർട്ടുകൾ കാണാമെന്നുള്ളതാണ് പ്രത്യേകത. ആദ്യം നമുക്ക് സീറ്റ് നോക്കാം. സീറ്റിൽ ഈ കാണുന്ന പോലെ എൻ എന്നുള്ള ആ ബാഡ്ജിങ്, അതിന് താഴെ ചെക്കേർഡ് ഫ്ലാഗിൻ്റെ
രീതിയിലുള്ള ചില എലമെൻറ്റ്സ് കൊടുത്തിരിക്കുന്നു. ഇവിടെ റെഡ് സ്റ്റിച്ചിങ്, ഫുൾ ബ്ലാക്ക് ആണെങ്കിലും അത് വളരെ മനോഹരമായിട്ടുണ്ട്. നല്ല തൈ സപ്പോർട്ടുള്ള സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ കണ്ട് ഇവിടെ ഒരു റെഡ് ഒരു ഇൻസേർട്ട് ഉണ്ട്. അതുപോലെ അവിടെയും അത് കാണാം. അതുപോലെ ഡോർ പാഡിൽ ബോട്ടിൽ ഹോൾഡേഴ്സ് കാണാം. വലിയ ബോസിൻ്റെ ഒരു സ്പീക്കർ കൊടുത്തിരിക്കുന്നത് കാണാം. എന്തായാലും ഏറ്റവും പുതിയ i20യുടെ ഇന്റീരിയർ അതിമനോഹരവും വളരെ എന്താ പറയുക ഫ്യൂച്ചറിസ്റ്റിക്കുമായിരുന്നു എന്നുള്ള ഒരു സംശയമില്ല. അത് അതേപടി ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 10.25 ഇഞ്ചിൻ്റെ വലിയ സ്ക്രീനാണ്. അതിൽ 7 സ്പീക്കർ ബോസിൻ്റെ സിസ്റ്റമുണ്ട്. പിന്നെ ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും പോലുള്ള കാര്യങ്ങളുണ്ട്. അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഇതിലേക്കും ക്യാരി ഓവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ഉണ്ട്. അതിൻ്റെയൊക്കെ സ്വിച്ചുകളിലും ഈ ഒരു റെഡ് ആക്സെൻറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ ഇത് 7 സ്പീഡ് DCT ഗിയർ ബോക്സ് മോഡലാണ്. അതിൻ്റെ ഗിയർ ലിവറിലും നമുക്ക് N എന്നുള്ള ബാഡ്ജിങ് കാണാം. അതിലും റെഡ് ഇൻസേർട്ടുകളും റെഡ് സ്റ്റിച്ചിങ്ങും ഒക്കെയാണ്. അതൊക്കെ അതിമനോഹരമാണ്. വയർലെസ് ചാർജിങ് കൊടുത്തിരിക്കുന്നു, അതും നന്നായിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു കീ അല്പം കൂടി ഒന്ന് സ്പോർട്ടി ആക്കാമായിരുന്നു. ഈ N ലൈനിൽ കുറച്ച് റെഡ് ആക്സെൻ്റ് കൊടുത്താക്കാമായിരുന്നു തോന്നി. പക്ഷേ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, പഴയതുപോലെ തന്നെയാണ്. ഇവിടെയൊക്കെ ചാർജിങ് പോർട്ടുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്. ഇവിടെ ചെറിയ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. സ്റ്റിയറിംഗ് വീൽ വളരെ സ്പോർട്ടിയാക്കി മാറ്റിയിരിക്കുന്നു. 3 സ്പോക്കാണ്. അതിൻ്റെ താഴെയായിട്ടും N ലൈനിൻ്റെ ബാഡ്ജിങ് കാണാം. വോളിയം കൺട്രോളുകളും അതോടൊപ്പം തന്നെ ക്രൂയിസ് കൺട്രോളും ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം DCT ഗിയർ ബോക്സ് ഉള്ള ഈ വാഹനത്തിൽ പാഡ് ഷിഫ്റ്റേഴ്സ് ഉണ്ട് എന്നുള്ളതാണ്. അത് വളരെ സ്പോർട്ടിയായ ഡ്രൈവ് നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. അതുപോലെ റെഡ് സ്റ്റിച്ചിങ് നമുക്കിവിടെ സ്റ്റിയറിങ്ങിൻ്റെ ലെതർ റാപ്ഡ് സ്റ്റിയറിങ്ങിലും കാണാം. വളരെ മനോഹരമായ വലിയ മീറ്റർ കൺസോളാണ് കൊടുത്തിരിക്കുന്നത്. അതിലെല്ലാ ഇൻഫർമേഷൻസും ഉണ്ട്. അപ്പോൾ i20യുടെ അതേ ഇത് തന്നെ ആയതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും അതിനെപ്പറ്റി വിശദീകരിക്കുന്നില്ല. ഇനി മറ്റൊരു വളരെ സ്പോർട്ടിയായ കാര്യം പെഡലുകളാണ്. അലൂമിനിയം ഫിനിഷും അതുപോലെ തന്നെ ബ്ലാക്ക് ഫിനിഷും ചേർന്നാണ്. വളരെ സ്പോർട്ടിയാണ്. അതിൽ വലതുവശത്ത് കാണുന്ന ആക്സിലേറ്റർ പെഡലിലെ വൈറ്റ് എന്ന് പറയുന്നൊരു സ്റ്റിക്കറാണ്. അത് ഇളക്കി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന പെഡൽ പോലെ തന്നെ അതും അലൂമിനിയം ഫിനിഷുള്ള പെഡലായിട്ട് മാറും. അത് വളരെ സ്പോർട്ടി ആയിട്ടുണ്ട്. പിൻഭാഗത്ത് പ്രധാനമായിട്ട് നമുക്ക് കാണാവുന്ന ഈ ഒരു ഫിനിഷ് തന്നെയാണ്. ചെക്കേർഡ് ഫ്ലാഗിൻ്റെ ഫിനിഷ് സീറ്റിൽ കൊടുത്തിരിക്കുന്നു. ഈ റെഡ് സ്റ്റിച്ചിങ്ങും അതും ഭംഗിയായിട്ടുണ്ട്. പിന്നെ മറ്റ് സ്ഥലങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഇവിടെയും റെഡ് ഈ ഒരു ഇൻസേർട്ട് കൊടുത്തിരിക്കുന്നു. അതും സ്പോർട്ടിയാണ്. ഇവിടെയും ഡോർ പാഡിലുണ്ട് ആ റെഡ് നിറം എന്നുള്ളത് മറ്റൊരു കാര്യം. ആംബ്രസ്റ്റ് ഉണ്ട്. അതിൽ കപ്പ് ഹോൾഡേഴ്സ് ഒന്നും കൊടുത്തിട്ടില്ല. ഇവിടെ ചാർജിങ് പോയിൻ്റ് ഉണ്ട്. അതുപോലെ മൊബൈൽ വയ്ക്കാനുള്ള സ്ഥലം. അതെല്ലാം നമ്മൾ i20 കണ്ടിട്ടുള്ളത് തന്നെയാണ്. പിന്നെ പനോരമിക് അല്ല സൺറൂഫ്, ഒരു പകുതി വരെയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പിൻഭാഗത്തേക്ക് കാര്യമായ രീതിയിൽ അതിൻ്റെ ഗുണം എത്തുന്നില്ല. പിന്നെ ഇവിടെയൊക്കെ നമുക്ക് ഈ ഒരു ബ്ലാക്ക് ഫിനിഷിൻ്റെയും റെഡിൻ്റെയും കൂടെയുള്ള ഈ ഒരു ഭംഗിയാണ് കാണാനാവുന്നത്. എന്തായാലും ഇൻറ്റീരിയറൊക്കെ ഇരിക്കുമ്പോൾ ആ ഒരു റെഡും ബ്ലാക്കും ചേർന്നുള്ള ആ ഒരു വളരെ സ്പോർട്ടിയായ ഫീല് കിട്ടുന്നുണ്ടെന്നുള്ള ഒരു സംശയമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇൻറ്റീരിയറിൻ്റെ പ്രത്യേകതകൾ. ഈ കുറച്ച് റെഡ് ഇൻസേർട്ട് വന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടും. പിന്നെ ഉള്ളത് സസ്പെൻഷനിൽ വന്ന മാറ്റങ്ങളും അതുപോലെ തന്നെ എക്സോസ്റ്റ് നോട്ടിൽ വന്ന മാറ്റമൊക്കെയാണ്. അതൊക്കെ എന്താണ് എന്നാണ് ഇനി നമുക്ക് നോക്കേണ്ടത്. മെക്കാനിക്കലി ചേഞ്ചസ് ഒന്നും വന്നില്ലെങ്കിൽ പോലും എക്സോസ്റ്റ് സൗണ്ട് മാറിയിട്ടുണ്ടെന്നാണ് കമ്പനി പറയുന്നത്. ഡ്യുവൽ എക്സോസ്റ്റ് പൈപ്പ് നമ്മളിവിടെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് എക്സോസ്റ്റ് സൗണ്ട് എങ്ങനെ നോക്കാം. i20 എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വാഹനമാണ്. i20യുടെ ഒരു ഗുണം എന്ന് പറയുന്നത് വാഹനത്തിൻ്റെ പുറത്തു നിന്നുള്ള വലിപ്പത്തേക്കാൾ കൂടുതൽ ഇൻറ്റീരിയർ സ്പേസ് ഉണ്ടെന്നുള്ളതാണ്. പിന്നെ എല്ലാ കാലത്തും ഹ്യുണ്ടായി i20ക്ക് വേണ്ടത്ര എൻജിൻ ഓപ്ഷൻസ് കൊടുക്കാറുണ്ടായിരുന്നു, ട്രാൻസ്മിഷൻ ഓപ്ഷൻസ് കൊടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഫാമിലിക്ക് ചേരുന്ന ഒരു വാഹനമായിട്ടാണ് നിലനിർത്തിയിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് തോന്നുന്നു ഈ യൂത്തിൻ്റെയൊക്കെ ഒരു രീതികൾ ഒത്തിരി മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ
സ്പോർട്ടി ആയിട്ടുള്ള വാഹനങ്ങൾക്ക് ധാരാളം ആവശ്യക്കാരുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഈ IT സെക്ടറൊക്കെ ബൂമായി കഴിഞ്ഞപ്പോൾ നല്ല സാലറിയൊക്കെ വാങ്ങിക്കുന്ന യൂത്ത് ധാരാളം പേരുണ്ട്, ചെറുപ്പക്കാരായ ആൾക്കാർ ധാരാളം പേരുണ്ട്. അവർക്ക് സ്പെൻഡ് ചെയ്യാനും മടിയില്ല. പക്ഷേ അവരുടെ ഒരു കാര്യത്തിൽ വളരെ സ്പോർട്ടി ആയിരിക്കണം അവർ ഉപയോഗിക്കുന്ന വാഹനം, വളരെ സ്പോർട്ടി ആയിരിക്കണം അവർ ഉപയോഗിക്കുന്ന എല്ലാ കാര്യങ്ങളും എന്ന് ചിന്തിക്കുന്നവരാണ്. മൊബൈൽ ഫോൺ ആയാലും വാഹനമായാലും എല്ലാം തന്നെ. അങ്ങനെയുള്ളവരെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഹ്യുണ്ടായി ഈ ഒരു N ലൈനിൽ പെടുന്ന വാഹനങ്ങൾ കൊണ്ടുവന്നത്. എല്ലാ കാലത്തും മിക്കവാറും പല വാഹന നിർമ്മാതാക്കളും ഇതുപോലെയുള്ള അവരുടെ പല മോഡൽസിനും സ്പോർട്ടി ആയിട്ടുള്ള വേരിയൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതെല്ലാം നല്ല രീതിയിലൊക്കെ തന്നെ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിപ്പം നമ്മളിപ്പോൾ ഫോർഡിൻ്റെ കാര്യത്തിൽ നോക്കിയാലുണ്ട്, മാരുതിക്കുണ്ട്, അങ്ങനെ മിക്കവാറും എല്ലാ വാഹന നിർമ്മാതാക്കൾക്കും അത്തരത്തിലുള്ള സ്പോർട്ടി ആയിട്ടുള്ള ഒരു വേരിയൻറ്റ് ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും മെക്കാനിക്കലി മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല. പക്ഷേ 2-3 മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നത് മെക്കാനിക്കലി എന്ന് വെച്ചാൽ എഞ്ചിൻ്റെ കാര്യത്തിലാണ്. അല്ലാതെയുള്ള 2-3 മാറ്റങ്ങൾ പറയുകയാണെങ്കിൽ, ഒന്ന്, ഈ വാഹനത്തിൻ്റെ സ്പോർട്ടി ഫീൽ ഒന്ന് കൂട്ടാൻ വേണ്ടി സസ്പെൻഷൻ ഒന്ന് കാര്യമായ രീതിയിൽ അഴിച്ചു പണിതിട്ടുണ്ട്. അത് നമുക്ക് ഓടിക്കുമ്പോൾ വ്യക്തമാകും. നല്ല സ്പീഡിൽ പോയി ബമ്പൊക്കെ ചാടിയാലും ഒട്ടും തന്നെ നമ്മുടെ കൈവിട്ട് പോകാത്ത രീതിയിലുള്ള ഒരു സ്റ്റെബിലിറ്റി ഹാൻഡ്ലിങ്ങിന് വന്നിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം എക്സോസ്റ്റ് നോട്ട്, ഞാനത് നേരത്തെ പറഞ്ഞിരുന്നു. മൂന്നാമത്തെ കാര്യം സ്റ്റിയറിങ്ങിൻ്റെ ഒരു കൃത്യത എന്ന് പറയുന്നത് കുറച്ചുകൂടെ നന്നായിട്ടുണ്ട്. സ്പീഡ് എടുക്കുമ്പോൾ ഒരല്പം ഹെവി ആകുന്ന രീതിയിലേക്ക് എൻജിൻ മാറ്റിയിട്ടുണ്ട്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ സ്പീഡ് എടുത്തോ എന്ന് പറഞ്ഞുകൊണ്ട് തന്നിരിക്കുന്ന വാഹനമായതുകൊണ്ട് തന്നെ 4 വീലിന് ഡിസ്ക് ബ്രേക്കുകൾ കൊടുത്തിരിക്കുന്നു. i20 ഫ്രണ്ടിൽ മാത്രമായിരുന്നു ഡിസ്ക് ബ്രേക്കെങ്കിൽ ഇതിൽ 4 വീലുകളിലും കൊടുത്തിരിക്കുന്നു. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു സുരക്ഷയുടെ കാര്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അഡീഷണലായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻജിൻ്റെ പവറിലൊന്നും വർധനവൊന്നും വരുത്തിയിട്ടില്ല. അത്തരത്തിലുള്ള വാഹനങ്ങൾ N പെർഫോമൻസ് എന്ന ഡിവിഷനിൽ നിന്നും ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. ഇന്ത്യയിലൊക്കെ എത്രത്തോളം വരുമെന്ന് അറിഞ്ഞുകൂടാ, പക്ഷേ ലോകവ്യാപകമായിട്ടൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് ഞാൻ ഇടയ്ക്ക് പറഞ്ഞിരുന്നു. വളരെ പുതിയ ഒരു കമ്പനിയാണ്, ഇവരുടെ ഒരു ഡിവിഷനാണ് ഈ N പെർഫോമൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് പലതരത്തിലുള്ള ഡെവലപ്മെൻറ്റ്സ് അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ പല വാഹനങ്ങളുടെയും N പെർഫോമൻസ് അല്ലെങ്കിൽ N ലൈൻ എന്ന വേരിയൻറ്റ് വരാൻ പോകുന്നേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ഈ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് 7 സ്പീഡ് DCT ഗിയർ ബോക്സ് ഉള്ള മോഡലാണ്. ഇതിന് പാഡ് ഷിഫ്റ്റേഴ്സ് ഉണ്ട്. നല്ല രസമാണ് ഓടിച്ചു പോകാൻ. പാഡ് ഷിഫ്റ്റേഴ്സിൽ അങ്ങനെ നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്ത് ഡൗൺ ചെയ്തും അപ്പ് ചെയ്തും ഒക്കെ അങ്ങനെ ഓടിച്ചു പോകാം. നല്ല സൗണ്ടുമാണെന്ന് ഞാൻ നേരത്തെ കേൾപ്പിച്ചായിരുന്നല്ലോ. അപ്പോൾ സൗണ്ടിൻ്റെ കാര്യത്തിൽ മോശമല്ല. അപ്പോൾ അത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു വളരെ സ്പോർട്ടി ഫീൽ ഈ വാഹനം തരുന്നുണ്ട്. അപ്പോൾ സാധാരണ ഓർഡിനറി i20 അതേ 3 സിലിണ്ടർ 1 ലിറ്റർ ടർബോ ചാർജ് പെട്രോൾ എഞ്ചിൻ തന്നെയാണ് ഈ മോഡലിലുള്ളത്. ഈ മോഡൽ മാത്രമല്ല, മറ്റൊരു N ലൈൻ വേരിയൻറ്റ് വരുന്നത് IMT മോഡലാണ്. അതിലും ഇതേ എഞ്ചിൻ തന്നെയാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. അതിൽ 6 സ്പീഡ് IMT ആണെങ്കിൽ ഇത് 7 സ്പീഡ് DCT ഗിയർ ബോക്സ് ആണ് എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. 172 ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. ഈ സെഗ്മെൻറ്റിലെ ഏറ്റവും പവർഫുൾ വാഹനമാണ് ഇപ്പോൾ N ലൈൻ വരുന്നതിന് മുമ്പ് തന്നെ i20. എന്തായാലും ഒരു 3 സിലിണ്ടർ എഞ്ചിൻ്റേതായ പ്രശ്നങ്ങളൊന്നും നമുക്ക് അങ്ങനെ കാര്യമായ രീതിയിൽ ഫീൽ ചെയ്യാറില്ല. അത് ഹ്യുണ്ടായിയുടെ ഒരു സ്ഥിരം രീതിയാണ്. അതായത് ഹ്യുണ്ടായിയുടെ IMT ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് മറ്റ് വാഹനങ്ങൾ IMTയേക്കാളും സ്പോർട്ടി ആയിട്ട് തോന്നും. അങ്ങനെ ഓരോ കാര്യങ്ങളിലും ഒരു ഹ്യുണ്ടായി ടച്ച് നിലനിർത്താൻ എപ്പോഴും ഹ്യുണ്ടായിക്ക് കഴിയാറുണ്ട്. എന്തായാലും കാലം കൊണ്ട് കൊടുത്തങ്ങോട്ട് ഒരു 2000 RPM കഴിയുമ്പോൾ ആ എക്സോസ്റ്റ് നോട്ട് വളരെ ഭംഗിയായി കേൾക്കാം. നല്ല രസകരമായ സൗണ്ടാണ് വരുന്നത്. 100 കിലോമീറ്റർ എടുക്കാൻ 9.9 സെക്കൻഡ് മതി. ആ കാര്യത്തിലും ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. നേരത്തെ ഹ്യുണ്ടായി i20 നേരത്തെ ഉണ്ടായിരുന്നപ്പോൾ കുറച്ചുകൂടി സമയം, ഏതാണ്ട് 2 സെക്കൻഡ് കൂടുതൽ വേണമായിരുന്നു. ഇപ്പോൾ അതിലൊരു മാറ്റം വന്നിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. എന്തായാലും ഒരു 6300 RPM വരെ അങ്ങനെ ആ ഒരു പവറിൻ്റെ ബാൻഡ് കയറി നിൽക്കുന്നുണ്ട്. പിന്നെ സേഫ്റ്റിയുടെ കാര്യത്തിലും പഴയ, അതായത് ഓർഡിനറി i20 പോലെ, പഴയതല്ല കേട്ടോ, ഓർഡിനറി അതിപ്പോഴും ഉണ്ട്. അതിൻ്റെ എല്ലാ ഫീച്ചേഴ്സും ഇതിലും കൊടുത്തിട്ടുണ്ട്. 6 എയർ ബാഗുകളുണ്ട്, റിയർ വ്യൂ പാർക്കിംഗ് ക്യാമറയുണ്ട്, ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ്, ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ, വെഹിക്കിൾ സ്റ്റെബിലിറ്റി മാനേജ്മെൻറ്റ്, ഹിൽ അസസ് കൺട്രോൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ ഈ ഒരു വിലയ്ക്ക് ഇടുന്ന വാഹനങ്ങളിലെ ഏറ്റവും കൂടുതൽ ഫീച്ചേഴ്സ് ഉള്ള വാഹനമായിട്ട് നമുക്ക് പറയാവുന്നത് ഹ്യുണ്ടായി i20 ആണ്. അതിനോടൊപ്പം തന്നെ കുറച്ചുകൂടെ സ്പോർട്ടിയാക്കി ഇപ്പോൾ മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഹാൻഡിലിങ്ങിലും കാര്യമായൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അത് നമ്മൾ പ്രത്യേകിച്ച് ഇത് അങ്ങനെ മാറ്റം സംഭവിച്ചിട്ടുണ്ടല്ലോ എന്ന് മനസ്സിൽ ആലോചിച്ചുകൊണ്ട് ഓടിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് കൂടുതൽ ഫീൽ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് അറിയേണ്ട വിലയുടെ കാര്യമാണ്. വില പ്രഖ്യാപിച്ചിട്ടില്ല. എന്തായാലും ചെറിയ വ്യത്യാസമൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ ഇത്തരത്തിലുള്ള, അതായത് BMW M സ്പോർട്ടോ അല്ലെങ്കിൽ ബെൻസിൻ്റെ AMG അതുപോലെയുള്ള പെർഫോമൻസ് ഡിവിഷനുകൾ അത്രയൊന്നും ശക്തമല്ല ഇന്ത്യയിലെ വാഹന രംഗത്ത്. അപ്പോൾ അത് തന്നെയുമല്ല, അതെല്ലാം വളരെ വില കൂടിയ വാഹനങ്ങളാണ്. അപ്പോൾ ചെറിയ വാഹനങ്ങളിലും പെർഫോമൻസ് എന്ന് പറയുന്ന കാര്യത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലുള്ള ഇത്തരം വാഹനങ്ങളൊക്കെ വരുന്നത് നന്നായിരിക്കും. അതിന് തുടക്കമിടാൻ പറ്റുന്ന എപ്പോഴും 2 വാഹന നിർമ്മാതാക്കൾക്കാണ്, ഒന്ന് മാരുതിക്കും ഒന്ന് ഹ്യുണ്ടായിക്കും. അപ്പോൾ ഹ്യുണ്ടായി തുടക്കം വിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ മാരുതിയുടെ കാര്യത്തിൽ മാരുതി എന്തെങ്കിലുമൊക്കെ ചെയ്യാതിരിക്കില്ല. മാരുതിയും ഇങ്ങനെ ഈ വാഹനങ്ങളുടെ സൈഡിൽ ചുമന്നവരെയൊക്കെ ഇട്ട് GT എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സാധനമൊക്കെ കൊണ്ടുണ്ട്, RS എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. എന്തായാലും അത്തരത്തിലുള്ള വാഹനങ്ങളല്ല നമുക്ക് ആവശ്യം. എൻജിൻ്റെ കാര്യത്തിൽ തന്നെ
ട്യൂണിംഗ് ആയാലും വ്യത്യാസം വരുത്തിയിരിക്കുന്ന എൻജിൻ BSP വർദ്ധിപ്പിച്ചിട്ടുള്ള വാഹനങ്ങളാണ്. അല്ല ചുമ്മാ നമ്മളിങ്ങനെ ചുമന്ന വരയൊന്നും അവിടെ ഇട്ട് ഒന്നും പറ്റിക്കാൻ സാധിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. എന്തായാലും ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ വെറുതെ ചുമന്ന വര ഇടുകയല്ല ചെയ്തത്. എൻജിൻ പെർഫോമൻസ് മാറിയില്ലെങ്കിലും സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും സ്റ്റിയറിങ്ങിൻ്റെ കൃത്യത ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും എല്ലാം കാര്യമായ മാറ്റം വരുത്തിയിട്ടുണ്ട്. പിന്നെ മൊത്തത്തിൽ ഒരു ഭംഗിയുള്ള വാഹനമായിരുന്നു. അത് കുറേ കൂടെ സ്പോർട്ടി ആയിട്ട് മാറിയിട്ടുമുണ്ട്. ഇത്രയുമൊക്കെയാണ് എനിക്ക് ഈ വാഹനത്തെ പറ്റി പറയാനുള്ളത്. അപ്പോൾ നമുക്കിനി അവസാന ഭാഗത്തേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസം i20 N ലൈനിൻ്റെ ലോഞ്ചായിരുന്നു ഡൽഹിയിൽ വെച്ച്. നമ്മളൊക്കെ വിളിച്ചിരുന്നു, പക്ഷേ ഞാൻ പോയില്ല. കാരണം അവിടെ നമുക്ക് കിട്ടേണ്ടിയിരുന്നത് അല്ല കിട്ടുമായിരുന്നത് സ്റ്റേജിൽ വാഹനം വിട്ടുള്ള വോക്ക് അറൗണ്ടായിരുന്നു. അങ്ങനെ വെറുതെ നമ്മൾ ചുറ്റും നടന്ന് കണ്ടിട്ട് കാര്യമില്ല. വാഹനം ഓടിച്ച് തന്നെ വിലയിരുത്തണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങോട്ട് പോയില്ല. അതിന് ശേഷമാണ് നമുക്കിപ്പോൾ ഈ വാഹനം ഇവിടെ എടുത്ത് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ വില നോക്കുകയാണെങ്കിൽ പ്രഖ്യാപിച്ചിട്ടില്ല. ഈ സെപ്റ്റംബർ ഫസ്റ്റ് വീക്കിലേ പ്രഖ്യാപിക്കുകയുള്ളൂ. എന്തായാലും എനിക്ക് തോന്നുന്നത് i20യുടെ നിലവിലുള്ള മോഡലുകളെക്കാളും ഒരു 80,000 തൊട്ട് 1,00,000 രൂപ വരെയൊക്കെ വില കൂടുതൽ വന്നേക്കാമെന്നുള്ളതാണ്. കാരണം ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. മെക്കാനിക്കലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സസ്പെൻഷനിലൊക്കെ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. ട്വിൻ എക്സോസ്റ്റ് വന്നിരിക്കുന്നു. ഇതെല്ലാം കൂടെ കൂട്ടിയും കഴിച്ച് ഒരു 80,000 1,00,000 രൂപ വരെയൊക്കെ വില കൂടിയേക്കാമെന്നാണ് കരുതപ്പെടുന്നത്. എന്തായാലും നിലവിലുള്ള i20യേക്കാളും സ്പോർട്ടിനെസ് കൂടിയിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. അത്തരത്തിലുള്ള വാഹനങ്ങൾ ഇഷ്ടപ്പെടുന്നവരെ തീർച്ചയായിട്ടും ഈ വാഹനം തൃപ്തിപ്പെടുത്തും. എങ്കിൽ പോലും നമ്മളെല്ലാം കാത്തിരിക്കുന്നത് ഇത്തരത്തിലുള്ള കോസ്മെറ്റിക് അപ്ഡേറ്റ്സ് വന്ന വാഹനങ്ങളെയല്ല, പൂർണ്ണമായിട്ട് സ്പോർട്ടിയാക്കി മാറ്റിയിരിക്കുന്ന എൻജിൻ പവറൊക്കെ വർദ്ധിപ്പിച്ച i20 അത്തരത്തിലുള്ള പെർഫോമൻസ് ഡിവിഷനിലുള്ള അത്തരം വാഹനങ്ങൾ ഇനി ഇന്ത്യയിലേക്ക് വന്നു തുടങ്ങും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും മുന്നോട്ടുള്ള കാലത്ത്, കാരണം ഇന്ത്യയാണ് ഇപ്പോൾ ഹ്യുണ്ടായുടെ ഏറ്റവും വലിയ മാർക്കറ്റുകളിലൊന്ന് ലോകത്തിലെ. അപ്പോൾ ഇന്ത്യയിലേക്കായിരിക്കും ഇത്തരം വാഹനങ്ങളൊക്കെ കൂടുതൽ വരാൻ പോകുന്നത്. ആ തരത്തിൽ ഇപ്പോൾ ടോൾ ബോയ് ഡിസൈൻ ആദ്യമായിട്ട് കൊണ്ടുവന്ന ഹ്യുണ്ടായാണ്. അത് ഇന്ത്യയിലൊരു ട്രെൻഡായിട്ട് മാറി. ആ തരത്തിൽ ചെറിയ വാഹനങ്ങളിലും പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള എഞ്ചിനുകൾ വരിക, അത്തരത്തിലുള്ള മാറ്റങ്ങൾ വരിക തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഇനി പ്രതീക്ഷിക്കുന്നത്. അതെല്ലാം ഹ്യുണ്ടായി കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈ എപ്പിസോഡ് നിർത്താമെന്ന് തോന്നുന്നു. അപ്പോൾ വീഡിയോ ഉണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.